മോൻസൺ മാവുങ്കൽ പ്രതിയായ സാമ്പത്തിക തട്ടിപ്പ് കേസിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് എബിൻ ഇബ്രഹാമിനെ ഇന്ന് ക്രൈം ബ്രാഞ്ച് ചോദ്യം ചെയ്യും. കേസിലെ അഞ്ചാം പ്രതിയാണ് ഇപ്പോൾ എബിൻ. രണ്ടാം പ്രതിയായ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെ മോൻസൺ പരിചയപ്പെടുത്തിയത് എബിനാണെന്നാണ് പോലീസിൻ്റെ നിഗമനം. അങ്ങനെ ചില മൊഴികളും ലഭിച്ചിട്ടുണ്ട്. സുധീഷ ധർമ്മൻ കൊച്ചിയിൽ നിന്ന് അപ്ഡേറ്റ്സ് നൽകുന്നു. സുധീഷ, ഗുഡ് മോർണിംഗ്, പറയൂ. ഗുഡ് മോർണിംഗ് എസ് കെ എൻ. മോൺസൺ മാവുങ്കൽ തട്ടിപ്പ് കേസിലെ അഞ്ചാം പ്രതിയാണ് എബിൻ ഇബ്രഹാം. കഴിഞ്ഞ കുറച്ചായിട്ടുള്ളൂ എബിൻ ഇബ്രഹാമിനെ കേസിൽ പ്രതി ചേർത്തിട്ട്. ഇതിൽ പ്രധാനമായും കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെ മോൺസൺ പരിചയപ്പെടുത്തിയത് എബിൻ ഇബ്രഹാമാണ്. അതോടൊപ്പം തന്നെ അത് സ്ഥിരീകരിക്കുന്ന മൊഴികളും അന്വേഷണ സംഘത്തിൽ ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കെ സുധാകരന് വേണ്ടി എബിൻ ഇബ്രഹാം പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നതടക്കമുള്ള ആരോപണങ്ങളും ഇതിനിടെ ഉയർന്നിരുന്നു. അതോടൊപ്പം തന്നെ മോൺസൺ ഈ എബിൻ ഇബ്രഹാമിന് പണം നൽകിയിട്ടുള്ളതിന്റെ ബാങ്ക് രേഖകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതിനുശേഷമാണ് എബിനെ ഈ കേസിൽ പ്രതി ചേർത്തത്. കേസിൽ അഞ്ചാം പ്രതിയാണ് എബിൻ. മോൺസണിൽ നിന്ന് എബിൻ പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്ന സ്ഥിരീകരണം അന്വേഷണ സംഘത്തിന് ലഭിച്ച ശേഷം, അല്ലെങ്കിൽ അതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ അന്വേഷണ സംഘം ശേഖരിച്ചതിന് ശേഷം മാത്രമാണ് എബിനെ കേസിൽ പ്രതി ചേർത്തിട്ടുള്ളത്. തുടർന്നാണ് ഇന്ന് ചോദ്യം ചെയ്യലിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള എബിൻ ഇബ്രഹാമിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. ഏതായാലും ഇന്നത്തെ ചോദ്യം ചെയ്യലിൽ കെ പി സി സി അധ്യക്ഷനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകവുമാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ കെ സുധാകരനെതിരെ മൊഴി വരുമോ എന്നതടക്കമുള്ള ആശങ്കകളും ഈ ഘട്ടത്തിൽ നിലനിൽക്കുന്നുണ്ട്. കെ സുധാകരന് വേണ്ടിയാണോ പണം കൈപ്പറ്റിയത്, അതല്ല നേരിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷണ സംഘം ഇന്ന് ഏതായാലും എബിൻ ഇബ്രഹാമിനോട് ചോദിച്ചറിയും. രാവിലെ 10 മണിക്ക് കളമശ്ശേരിയിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് എബിനോട് ഹാജരാവാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. നിലവിൽ ഹാജരാകില്ല എന്ന് അറിയിച്ചിട്ടില്ല. അങ്ങനെയെങ്കിൽ 10 മണിയോടുകൂടി തന്നെ എബിൻ ഇബ്രഹാം കളമശ്ശേരിയിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഹാജരാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. കേസിലെ നാലാം പ്രതിയായിട്ടുള്ള ഐ ജി ലക്ഷ്മണയോട് 11-ാം തീയതി ഹാജരാകുന്നതിന് വേണ്ടിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും മോൺസൺ മാവുങ്കലുമായി ബന്ധപ്പെട്ടുള്ള ഈ സാമ്പത്തിക തട്ടിപ്പ് കേസിലെ അന്വേഷണം, അതിന്റെ ചോദ്യം ചെയ്യൽ, അതൊക്കെ തന്നെ അടുത്ത ഘട്ടങ്ങളിലേക്കൊക്കെ തന്നെ നീങ്ങുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. സ്കാൻ. ഓക്കെ, താങ്ക് യു സുധീഷ ധർമ്മൻ.